ഇംപെക്സ് ഗ്ലോറിയ 58 ഇഞ്ച് സ്മാർട്ട് ടി വിയിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു പ്രോബ്ലമാണ് സൗണ്ട് കുറഞ്ഞു പോകുന്നതും അതുപോലെ സൗണ്ടിൽ വരുന്ന വൈബ്രേഷനും. ഇപ്പോൾ നിങ്ങൾ കേട്ടത് ഫുൾ വോളിയത്തിൽ പ്ലേ ചെയ്തൊരു വീഡിയോയുടെ സൗണ്ട് ക്വാളിറ്റിയാണ്. വളരെ കുറവും അതുപോലെ തന്നെ സൗണ്ട് കൂടുതലായി വൈബ്രേഷൻ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. ഇത്തരത്തിലുള്ള വൈബ്രേഷൻ കാരണം നമുക്ക് കറക്റ്റായി പറയുന്നത് മനസ്സിലാകാതെ വരികയും അതുപോലെ വളരെ സൗണ്ട് കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. സോ നമുക്കിതൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ബാക്ക് കവർ ഒന്ന് റിമൂവ് ചെയ്യാം. അതിനായി എല്ലാ സ്ക്രൂവും നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാം. മാർക്ക് ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് കവറിലെ എല്ലാ സ്ക്രൂവും നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അതുപോലെ തന്നെ ടി വിയുടെ ബോട്ടം സൈഡിലെ എല്ലാ സ്ക്രൂവും റിമൂവ് ചെയ്ത് മാറ്റണം. ഇത്തരത്തിൽ എല്ലാ സ്ക്രൂ റിമൂവ് ചെയ്ത് മാറ്റിയ ശേഷം നമുക്ക് ഇതിൻ്റെ ബാക്ക് കവർ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. 3 ഭാഗങ്ങളായിട്ടാണ് ഇതിൻ്റെ ബാക്ക് കവർ ക്രമീകരിച്ചിട്ടുള്ളത്. സോ ആദ്യം നമുക്ക് ലെഫ്റ്റ് സൈഡിലെയും അതുപോലെ റൈറ്റ് സൈഡിലെയും ഭാഗങ്ങൾ എടുത്ത് മാറ്റാം. ബാക്ക് കവർ റിമൂവ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ പൊക്കുന്ന സമയത്ത് ഇൻറ്റേർണലി വയേഴ്സ് ഡാമേജ് ആകാൻ വളരെ ചാൻസ് കൂടുതലാണ്. സോ അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് തന്നെ റിമൂവ് ചെയ്യുക. ബാക്ക് കവറിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന വയറുകൾ നമുക്ക് ബോർഡിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാം. ഇത്തരത്തിൽ വയറുകൾ ബോർഡിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈ പവർ സപ്ലൈയുമായി കോൺടാക്റ്റ് വരാത്ത രീതിയിൽ വേണം ഇത് റിമൂവ് ചെയ്ത് മാറ്റാൻ. ബാക്ക് കവർ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ സ്പീക്കർ ഒന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾക്കിവിടെ കാണാം സ്പീക്കറിൻ്റെ എഡ്ജിലെ പേപ്പർ അല്ലെങ്കിൽ സസ്പെൻഷൻ എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. അതുപോലെ റൈറ്റ് സൈഡിലെ സ്പീക്കർ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം ഇതും കംപ്ലീറ്റ്ലി ഡാമേജ് ആയി പോയിട്ടുണ്ട്. ഇത്തരത്തിൽ പൊട്ടിപ്പോയതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റാത്തതും അതുപോലെ ഒരുപാട് ഡിസ്റ്റർബൻസ് ആയിട്ടുള്ള സൗണ്ട് കേൾക്കുന്നതിന് കാരണവും. നെക്സ്റ്റ് ഈ കംപ്ലൈൻ്റ് ആയ 2 സ്പീക്കർ നമുക്കിന്ന് റിമൂവ് ചെയ്ത് മാറ്റാം. ഇത്തരത്തിലൊരു വീഡിയോ കണ്ടതിന് ശേഷമോ ചെറിയൊരു നോളജ് വെച്ചോ ഒരിക്കലും നിങ്ങളുടെ വീട്ടിലെ ടി വി ഇതുപോലെ റിപ്പയർ ചെയ്യാൻ ശ്രമിക്കരുത്. ടി വി റിപ്പയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഡിസ്മാൻഡ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്തില്ലെങ്കിലോ ടി വിയുടെ ഡിസ്പ്ലേ ക്രാക്ക് ആവാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഡിസ്പ്ലേ ക്രാക്ക് ആവുകയാണെങ്കിൽ നമുക്കത് ഒരിക്കലും റിപ്പയർ ചെയ്യാൻ സാധിക്കില്ല. അത് റീപ്ലേസ് തന്നെ ചെയ്യേണ്ടി വരും. ഒരു ടി വിയുടെ വിലയുടെ 70% വില ഡിസ്പ്ലേക്ക് ആവുന്നതാണ്. സോ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഈ റിസ്ക് എടുക്കരുത്. ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ നോട്ടീസ് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ടെക്നീഷ്യന്മാരെ അതിലെ എക്സ്പേർട്ടിനെ വിളിച്ച് സൊല്യൂഷൻ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാം ഈ സ്പീക്കർ കംപ്ലീറ്റ്ലി ഡാമേജ്ഡ് ആണ്. ഇത്തരത്തിൽ 2 സ്പീക്കറിൻ്റെ വയറുകൾ നമുക്ക് റിമൂവ് ചെയ്യാം. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്പീക്കറുകൾ ഇത്രയും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാറില്ല. പക്ഷേ ഈ സ്പീക്കർ ഇവിടെ നിങ്ങൾക്ക് കാണാം വളരെയധികം ഡാമേജ് ആയിട്ടുണ്ട്. സോ നമുക്ക് രണ്ടും റീപ്ലേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. നമ്മളിവിടെ റീപ്ലേസ് ചെയ്യാൻ പോകുന്ന സ്പീക്കർ മുമ്പത്തെ കംപ്ലൈൻ്റ് ആയ സ്പീക്കറിനേക്കാൾ ഒന്നുകൂടെ നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കേഴ്സാണ്. നിങ്ങൾക്കിവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ മുമ്പത്തെ സ്പീക്കറിൻ്റെ ഒരു ക്വാളിറ്റിയും. നിങ്ങൾക്കിവിടെ കാണാം ഡാമേജ് സ്പീക്കറിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത് റബ്ബർ കൊണ്ട് മേക്ക് ചെയ്തിരിക്കുന്നതാണ്. സോ അത് വളരെ തിന്നാണ്, പെട്ടെന്ന് തന്നെ ഡാമേജ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്പീക്കറിൻ്റെ സസ്പെൻഷൻ നിങ്ങൾക്ക് കാണാൻ കുറച്ചുകൂടെ ഹാർഡാണ്. അത് മുമ്പത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ലൈഫ് നമുക്കതിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഒരേ വാല്യൂ ഉള്ള സ്പീക്കർ തന്നെ മാറാൻ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മളിവിടെ ഉപയോഗിക്കുന്ന 8 ohms 10 watt തന്നെയാണ്. പുതിയ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന സ്പീക്കറിനും അതേ വാല്യൂ തന്നെയാണ്.
രണ്ട് സ്പീക്കറിൻ്റെ വയറുകളെല്ലാം തന്നെ കണക്ട് ചെയ്ത് നമുക്ക് ടി വി സ്പീക്കർ റീഫിക്സ് ചെയ്യാം. രണ്ട് സ്പീക്കറുകളും റീഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വയറുകളെല്ലാം റീകണക്ട് ചെയ്ത് കൊടുക്കാം. റിമൂവ് ചെയ്ത എല്ലാ വയറുകളും തിരിച്ച് അതുപോലെ തന്നെ റീഫിറ്റ് ചെയ്യുക. എല്ലാ വയറുകളും ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ബാക്ക് കവർ ക്ലോസ് ചെയ്യുക. ഇത്തരത്തിൽ ബാക്ക് കവർ ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇൻറ്റേർണലി വരുന്ന വയറുകളെല്ലാം തന്നെ ബോഡിക്ക് അകത്താണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം സ്ക്രൂ ചെയ്യുക. ശരിയായ രീതിയിലല്ല ക്ലോസ് ചെയ്യുന്നുണ്ടെങ്കിൽ വയറുകൾ പുറത്തോട്ട് നിൽക്കുകയും സ്ക്രൂ ചെയ്യുന്ന സമയത്ത് ആ വയർ ബ്രേക്ക് ആവാനും ചാൻസ് വളരെ കൂടുതലാണ്. ബാക്ക് കവറിൻ്റെ 3 ഭാഗങ്ങളും ശരിയായ രീതിയിൽ പ്ലേസ് ചെയ്തതിനു ശേഷം എല്ലാ സ്ക്രൂവും നമുക്ക് റീഫിറ്റ് ചെയ്യാം. എല്ലാ സ്ക്രൂവും നമ്മൾ റീഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. സോ ഇനി നമുക്ക് ടി വി ഒന്ന് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. സംസ്ഥാന നേതൃത്വം അടുത്ത മാസം 7-ന് സംസ്ഥാന കമ്മിറ്റി ചേരും. കോയമ്പത്തൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്ന്. വോയിസ് എല്ലാം തന്നെ വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.